ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ കണ്ട കുറച്ച് ദർശനങ്ങളും കുറച്ച് വാക്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചില സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ നേരം ഉറങ്ങണം എന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു സമയത്ത് ആ ഒരു ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം, ചില സമയത്ത് 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു വിറയ്ക്കുന്ന ആ ഒരു ടൈപ്പ് സ്വപ്നങ്ങൾ, അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ആ ഒരു സ്വപ്നത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും, അതിൻ്റെ കാഠിന്യതകൾ മനസ്സിലാവും. അതായത് ഒരു സിംഹം അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഓൾറെഡി സിംഹത്തിൻ്റെ അർത്ഥം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടെങ്കിൽ നമ്മൾ രാത്രി എഴുന്നേൽക്കേണ്ട സമയത്ത് നമ്മൾക്ക് അറിയാം നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കണം, പക്ഷേ നമ്മൾ ഉറങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഒരു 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 പാമ്പ് അല്ലെങ്കിൽ ഒരു ശക്തി, അതിൻ്റെ പേരാണ് ഒരു പാമ്പ്, അതിൻ്റെ മേളിൽ ഞാൻ കണ്ടേക്കുന്ന ഉറക്കം, നിരാശ, അതായത് നമ്മുടെ ആ ഉറക്കം നഷ്ടപ്പെട്ടപ്പോഴുണ്ടാവുന്ന ഒരു നിരാശയുണ്ടല്ലോ, ആ ഒരു നിരാശേനെ ദൈവം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു അഭിഷേകമാണ് ദാവീദിൻ്റെ വാൾ എന്ന് പറയുന്ന അഭിഷേകം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്, അതായത് ഇപ്പം മാർഗം, അതായത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി. ഈ മുന്നോട്ട് പോകാനുള്ള വഴിയിൽ തന്നെ രണ്ട് മൂന്ന് രീതിയിൽ പ്രാർത്ഥിക്കണം. അത് എടുത്തെടുത്ത് പ്രാർത്ഥിക്കേണ്ട രീതികൾ ഇങ്ങനെയാണ്: ശരിയായ മാർഗം, അല്ലെങ്കിൽ ദൈവമേ ശരിയായ മാർഗത്തിൽ എന്നെ നടത്തണേ, തെറ്റായ മാർഗത്തിൽ ഞാൻ ഒരിക്കലും പോവരുത്, അതുപോലെ നമ്മുടെ മുൻപിലുള്ള മാർഗം, നമ്മുടെ മുൻപിലുള്ള വഴി തെളിയിച്ച് തരാൻ വേണ്ടിയിട്ട് ഈ 3 രീതിയിൽ പ്രാർത്ഥിക്കാനുണ്ട്. അപ്പം ഈ 3 രീതി 3 വാക്കുകളെങ്കിലും അത് 3 സമയമെടുത്ത് 3 തവണയായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്. നമ്മൾ എപ്പോഴും ഒരു ഫ്രേസ് ആയിട്ട് പറയുന്ന ഒരു സംഭവമാണ് ക്ലൈംബിങ് അപ്പ് ദ കോർപ്പറേറ്റ് ലാഡർ, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് നമ്മുടെ ആ ജോലിയിലൊരു മുന്നേറ്റം, മുൻകയറ്റം, അത് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. സോ നമുക്ക് അറിയുന്ന ഒരു വാക്കാണ് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ഒരു കോണി കയറി പോകുന്നത് പോലെ. പക്ഷേ ദൈവം എനിക്ക് മനസ്സിലായത് തന്നത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലികളിലായിരിക്കുന്ന സമയത്തോ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നാണ് ആ ഒരു കോർപ്പറേറ്റ് ലാഡർ. ലാഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ ഫിസിക്കലായിട്ട് കഠിനാധ്വാനം ചെയ്ത് അല്ലേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറിപ്പോകണം. അതിന് പകരം ഒരു എസ്കലേറ്റർ പോലെ, അതായത് ആ ഒരു സ്റ്റെപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് തന്നെ ഓട്ടോമാറ്റിക്കലി മൂവ് ചെയ്ത് മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ ഒരു ദർശനം. അപ്പം ശരിക്കും അതാവുമ്പം കഠിനാധ്വാനം കുറവാണ്, അത് പ്രാർത്ഥന, ആ ഒരു എസ്കലേറ്ററിനെ ദൈവം കൊടുത്ത പേര് പ്രാർത്ഥനയാൽ നേടിയത് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മറ്റ് ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മറ്റ് ഫ്രണ്ട്സ്, നമുക്കറിയാമല്ലോ നമുക്ക് എപ്പോഴും സെൽഫിഷാണ്, അതായത് ഞാൻ എല്ലാവരേക്കാളും മുന്നിൽ പോകണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. പക്ഷെ അതിനുപരിയായിട്ട് ദൈവമേ അവരെ ദൈവമേ നീ സഹായിച്ചാൽ കുഴപ്പമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇടുമ്പോൾ അവരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ബാച്ച് മേറ്റ്സും ആ ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് വരും. പക്ഷേ നമ്മൾ മുന്നിൽ പോകുന്നത് നമ്മൾ ആ പ്രാർത്ഥനയാൽ നേടിയത്, അതായത് ശരിക്കും നമ്മുടെ എഡ്യൂക്കേഷൻ, അതായത് നമ്മൾ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടല്ല നമ്മൾ ജോലിയെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഏകദേശം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ നെക്സ്റ്റ് പോസിബിലിറ്റീസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ട് കണക്ഷൻസിനെ കുറിച്ചൊക്കെ പ്രാർത്ഥിക്കണം, അതിൻ്റെ സ്റ്റെപ്സ് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ, നമ്മൾ മുന്നോട്ട് കയറുമ്പം പ്രശ്നം, അവർക്ക് അസൂയുണ്ടാവും. അപ്പോൾ ആ അസൂയുള്ളവരെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ താഴ്വീണ് അവരും നശിച്ചോളും. പിന്നെ പിന്നെ ഒന്നാണ് എനിക്ക് മനസ്സിലായത്, അതായത് നമ്മുടെ റെസ്യൂമേ, ഇപ്പം അതായത് ഈ റെസ്യൂമയ്ക്ക് പകരം ഈ ഒരു സ്റ്റേജസിലൊക്കെ പോർട്ട്ഫോളിയോസാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ഡിഗ്രിയിൽ എൻ്റെ ഒരു എഡ്യൂക്കേഷന് വരുമ്പോൾ
അവിടെ കുറച്ചും കൂടെ ആർട്ട് വർക്കിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ക്രിയേറ്റിവിറ്റിക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം ഉണ്ടാക്കുന്ന റെസ്യൂമേയിൽ കുറച്ചും കൂടെ ആർട്ട് വർക്ക്, ബട്ടർഫ്ലൈ ഫ്ലവേഴ്സ് ഒക്കെ ഞങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അത് ഞങ്ങളുടെ പ്രൊഫഷൻ്റെ ഒരു രീതിയെ കുറച്ച് ക്യൂട്ട്നെസ് ആയിട്ട് അങ്ങനത്തെ ഒരു റെസ്യൂമേ ആഡ് ചെയ്യാൻ പറ്റും. സോ ജസ്റ്റ് അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ക്രിയേറ്റിവിറ്റി, ആർട്ട് വർക്ക് ഒക്കെ അത് പറ്റും എന്നുള്ളതാണ്. സോ അപ്പം റെസ്യൂമേ ഒരു പേജിലാണെങ്കിൽ മറ്റെവിടെയൊക്കെ എന്ന് പറയുമ്പോൾ കുറേം കൂടെ കൂടുതൽ പേജ് ഉണ്ടാവും. റെസ്യൂമേയിൽ ഇവിടെയുള്ള ആൾക്കാരൊന്നും ഫോട്ടോ വയ്ക്കാറില്ല. ഫോട്ടോ വയ്ക്കുമ്പോൾ, കാരണം ഇവിടെ ഒത്തിരി രാജ്യങ്ങളിലുള്ളതാകുമ്പോൾ, ഇപ്പം ഇപ്പോൾ ബ്ലാക്ക്സിൻ്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ബ്ലാക്കാന്ന് മനസ്സിലായിട്ട് അവർക്ക് ജോലി കൊടുക്കാതിരിക്കും. അപ്പോൾ വൈറ്റിനാണ് ഇവിടെ പ്രിഫറൻസ് ഉള്ളത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവിടെ ആക്ച്വലി റെസ്യൂമേഴ്സിൽ ഫോട്ടോസ് എൻകറേജ് ചെയ്യുന്നില്ല. അപ്പം ഒരു വ്യക്തിയുടെ പേര് ജെയിംസ് കെനഡി എന്നാണ്. അപ്പം ആ വ്യക്തി അല്ലെങ്കിൽ ജോൺ സ്മിത്ത് എന്നുള്ള പേര്. അപ്പോൾ അങ്ങനത്തെ പേരുകൾ വരുമ്പം ആക്ച്വലി അത് കൂടുതൽ റെസ്യൂമേയിൽ വൈറ്റാണ് കൺസിഡർ ചെയ്തിട്ട് അവർക്ക് കൂടുതൽ ജോലി കിട്ടാനായിട്ട് സാധ്യത. അതായത് നമ്മുടെ പേരിന് റെസ്യൂമേ വഴി ഭയങ്കര പ്രിഫറൻസ്, നമുക്ക് പാർഷ്യാലിറ്റി കാണിക്കാനായിട്ട് ഒത്തിരി ഇതുണ്ട്, സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് കുറേ ജനറൽ ഇൻഫോർമേഷനാണ്. നമ്മുടെ ഇന്ത്യയിലൊന്നും എനിക്ക് അത്രയും ഫീൽ ചെയ്തിട്ടില്ല, യഥാർത്ഥത്തിൽ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു പറയുന്ന ഒരു പോയിൻ്റാണ്, നമ്മുടെ സ്ഥലത്തിലെ അഡ്രസ്സ് പോലും കംപ്ലീറ്റ് ആയിട്ട് വെക്കരുത്. ഒരു ജസ്റ്റ് ആ സിറ്റി നെയിം മാത്രം വെക്കത്തുള്ളൂ, അതിൽ കൂടുതൽ നമ്മുടെ ഫുൾ അഡ്രസ്സ് വെക്കത്തില്ല. കാരണം ആ അഡ്രസ്സിലുള്ള ആൾക്കാർ പാവപ്പെട്ടവരാണോ പണക്കാരാണോ അങ്ങനെ ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ട് ആ ഒരു അഡ്രസ്സ് പോലും എൻകറേജ് ചെയ്യുന്നില്ല. ഇതാണ്. അപ്പം റെസ്യൂമേ നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മൾ റെസ്യൂമേ ഉണ്ടാക്കണം. ആ റെസ്യൂമേയിൽ എന്ത് പോയിൻ്റ് ആഡ് ചെയ്യണം എന്നുള്ളത്, അതായത് നമുക്കൊരു റെസ്യൂമേയിൽ എന്തൊക്കെയാണ് ജോലി, നമ്മൾ പാസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതിന് പകരം അതുകൂടാതെ സ്കിൽസ്, അതായത് എക്സ്ട്രാ സ്കിൽസ്, മറ്റു റെസ്യൂമേഴ്സിനേക്കാളും വ്യത്യസ്തമാവുന്ന ചില സ്കിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേറ്റം കിട്ടും. അങ്ങനെയുള്ള സ്കിൽസ് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ദൈവസന്നിധിയിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ ചില പോയിൻറ്സുകൾ ദൈവം പറഞ്ഞുതരും. പിന്നെ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും സ്പിരിച്വൽ സ്പൗസസ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അതായത് ഇത് നമ്മുടെ ലൈഫിൽ എങ്ങനെ ഉണ്ടോ എന്ന് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെക്ഷുവലായിട്ട് ഡ്രീംസും ഇമാജിനേഷനും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതിനകത്തൊരു പ്ലഷർ, സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അങ്ങനെയുള്ളവർക്ക് ഒരു ഓട്ടോമാറ്റിക്കലി നിങ്ങളത് ഇമാജിനേഷൻ എന്ന് ചിന്തിക്കുന്നതിന് സ്പിരിച്വൽ സ്പൗസസ് നിങ്ങളുടെ ലൈഫിലുണ്ട്. ഈ സ്പൗസ് നമ്മുടെ ലൈഫിൽ ഉള്ളിടത്തോളം കാലം നെക്സ്റ്റ് മാരേജോ അല്ലെങ്കിൽ മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു മാരേജോ ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മളത് ഇമാജിനേഷനാണ് തിങ്ക് ചെയ്യുന്നെങ്കിലും യഥാർത്ഥത്തിൽ അതിനകത്തൊരു ഡിമോണിക് പവറുണ്ട്. ആ ഒരു പവർ ആധിപത്യം കാണിക്കും തോറും ആ ഒരു പവർ സ്പിരിറ്റ് നമ്മളെ വിട്ടുകൊടുക്കത്തില്ല വേറൊരു വ്യക്തിക്ക്. അതിനെയാണ് സ്പിരിച്വൽ സ്പൗസസ്. ഇത് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു സ്പിരിറ്റിൻ്റെ പേര് പറയാനുള്ളത് ഡേ ഡ്രീമിംഗ് അല്ലെങ്കിൽ ഫാൻറ്റസൈസിങ് ഡ്രീം. അതിനെ റെപ്രസെൻറ്റ് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഹോസ് കുതിരയായിട്ടാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡിൽ വരുന്നത്, നമ്മൾ തന്നെ നമ്മളിങ്ങനെ വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു സിനിമയുടെ കണ്ടിന്യൂവേഷൻ നമ്മൾ ചിന്തിച്ചുകൊണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ റിയാലിറ്റി ഒത്തിരി വേദന തരുന്ന റിയാലിറ്റിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ റിയാലിറ്റിയിൽ നിന്ന് ബോറിംഗ് ആയ റിയാലിറ്റിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ വന്നെങ്കിൽ അതിനെ കോപ്പിംഗ് മെക്കാനിസമായിട്ട് പറയുക. അപ്പം ഈ ഒരു രീതി, അപ്പം നമ്മുടെ റിയാലിറ്റി ഇതൊരു അൺറിയാലിറ്റിയാണ്. ആ ഒരു റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്കത് ഡിപ്രഷനൊക്കെ ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ശരിക്കും ഈ ഒരു ടോപ്പിക്ക്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ സ്പിരിച്വൽ സ്പൗസ് മണിക്കൂറുകൾ പ്രാർത്ഥിച്ചാൽ വിടുതൽ കിട്ടുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെയാണ് ഡേ ഡ്രീമിങ്ങും. പിന്നെ ഞാൻ കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാരേജിന് ഒക്കെ തടസ്സം വരുന്ന ഒന്നാണ്
ഈ നമ്മുടെ മൂവീസിലും നമ്മുടെ കൾച്ചറിനും താലിമാലയ്ക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ശരിക്കും, അല്ലെങ്കിൽ ആഭരണങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ആഭരണം പോലെ ഒന്നാണ് ഒരു താലിമാല, അതായത് ഈ സ്പിരിച്വൽ സ്പൗസസ് ഇട്ട് തരുന്ന ഒന്നാണ് ഈ താലിമാല. അപ്പം അതിന് തന്നെ പല ലെവലുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് ഇതിനെ ഈ ഒരു ഡേ ഡ്രീമിങ്ങിനെ ഫാൻറ്റസൈസിങ്ങിനെയൊക്കെ എൻകറേജ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ആ ഒരു താലിമാല പോലെ ഒരു ആഭരണം നമ്മുടെ ലൈഫിൽ കിടക്കും, അല്ലെങ്കിൽ പലതരം ആഭരണങ്ങൾ നമ്മുടെ ലൈഫിൽ കിടക്കും. അപ്പം അങ്ങനെ ഒരു അരക്കച്ചയെ ഞാൻ കണ്ടത് പണക്കൊതി, പണക്കൊതി എന്ന് പറഞ്ഞ ഒരണക്ക് അരക്കച്ച. അപ്പം അതുപോലെ തന്നെ ഒത്തിരി ആഭരണങ്ങളുണ്ട്. അപ്പം അത് നമ്മുടെ സ്പിരിറ്റിലിട്ടേക്കുക. അപ്പം അത് ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്യുന്നതിനനുസരിച്ച് അപ്പം ഓരോന്നും നമ്മുടെ ലൈഫിൽ നിന്ന് റിമൂവ് ആകുമ്പോൾ അവിടേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വരാനായിട്ട് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പം അതുപോലെ തന്നെ അതായത് വസ്ത്രങ്ങൾ, അതായത് ഈ ഡെമോണിക് പവർ നമുക്ക് വസ്ത്രങ്ങൾ തരും. അത് അപ്പോൾ ആ വസ്ത്രങ്ങളും നമ്മൾ ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് ദർശനമുണ്ടെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഈ ഒരു കേട്ട ഇൻഫോർമേഷൻ വെച്ച് നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്തിട്ട് പ്രാർത്ഥിക്കാം, ഇത് സത്യമാണോ അല്ലയെന്ന് അറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അതാണ് ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ട് ചെയ്യേണ്ടത്. അതായത് ഇപ്പം നമുക്കറിയാമല്ലോ എന്തുകൊണ്ട് ഈ ആഭരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഞാൻ പറയാൻ കഴിഞ്ഞാൽ, നമുക്ക് ദേവിക്ക് മാല ചാർത്തുക അല്ലെങ്കിൽ അങ്ങനെയല്ലേ പറയുന്നത്, ആഭരണങ്ങൾ ചാർത്തുക, പിന്നെ പിന്നെ വസ്ത്രം ഉടുപ്പിച്ചു കൊടുക്കും. സോ അതിൻ്റെ ഒരു വേറെ വേർഷൻ പോലെ സ്പിരിച്വൽ റലത്തിലും ഇത് സംഭവിക്കുന്നുണ്ടെന്ന് ഒരർത്ഥം. അതുപോലെ തന്നെ ദൈവവും നമുക്ക് ആക്ച്വലി ആഭരണങ്ങൾ തരും, ക്രൗൺ തരും, ഇതെല്ലാം പോസിറ്റീവ് സൈഡിലുള്ളതാണ്. മറ്റേത് ഞാൻ നേരത്തെ പറഞ്ഞത് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സൈഡിലാണ്. പിന്നെ ഒന്നാണ് സെക്ഷൽ ഓർഗൻസ് കാണിച്ചു തരുന്നത്. അങ്ങനെ ഡ്രീംസിലോ വിഷൻസിലോ സെക്ഷൽ ഓർഗൻ കാണിച്ചു തരുമെന്നുണ്ടെങ്കിൽ ഈവൻ ദേവന്മാരുടെയും ദേവിമാരുടെയും കാണിച്ചു തരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതൊരു മനസ്സിലാക്കുക, അതൊരു റീപ്രൊഡക്റ്റീവ് ഓർഗനാണ്, ഹൈലി സ്പിരിച്വൽ അറ്റാക്ക് വരും. കാരണം അതുവരെ ഒരു അധികാരം വയ്ക്കുന്നൊരു സംഭവമാണ്. ദാവീദ് ഗോലിയാത്തിനെ കൊന്നപ്പം ശരിക്കും ആ ഒരു സെക്ഷൽ ഓർഗനും കൂടെ കട്ട് ചെയ്തായിരുന്നു. അതാണ് അതിൻ്റെ ഒരു എന്തിനെ കൊന്ന ചത്ത ഗോലിയാത്തിൻ്റെ ആ ഒരു ഓർഗൺ എന്നൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് സ്പിരിച്വൽ റലത്തിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് പുറമേ കാണുന്നതല്ല, ശരിക്കും നമ്മുടെ സെക്ഷൽ ഓർഗൻ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്കും കാണുമല്ലോ. അപ്പോൾ ശരിക്കും ചില സ്പിരിച്വൽ അറ്റാക്സിൽ അതിനെ ചൂഴ്ന്ന് കളയും, കണ്ണൊക്കെ ചൂഴ്ന്ന് കളയുന്ന പോലെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുന്ന അങ്ങനത്തെ രീതിയിലൊക്കെ ദർശനങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ട്. പിന്നെ നമ്മളൊക്കെ അറിയാമല്ലോ നമ്മളെല്ലാവരും റൊമാൻറ്റിക് മൂവീസ് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു ക്ലൈമാക്സിൽ നായകനും നായികയും ഒന്നിക്കുന്നു ആ ഒരു സിറ്റുവേഷനിൽ, അതായത് ഈ ഫാൻറ്റസൈസിങ് ഡ്രീമിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മൾ റൊമാൻറ്റിക് ഓവർ റൊമാൻറ്റിക്കായിട്ട് തിങ്ക് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ക്ലൈമാക്സ് ദൈവം എന്നോട് ഒരു തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അതിൻ്റെ ആ ഒരു സീനിൽ യഥാർത്ഥത്തിൽ റൊമാൻസ് എവിടെയാണ്. സോ ഞാൻ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഞാൻ തിങ്ക് ചെയ്തപ്പോൾ അതിന് യഥാർത്ഥത്തിൽ ആ ഒരു പോയിൻ്റ് ആ ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ റൊമാൻറ്റിക്കായിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. അപ്പം അതിൻ്റെ ഒരു കന്നഡ, ആ കന്നഡയുടെ പേര് അതിശയോക്തി. അപ്പം അത് വളരെ ഇങ്ങനെ മങ്ങി, ഇപ്പം നമുക്കറിയാമല്ലോ ആവി വന്ന് മങ്ങുക അല്ലെങ്കിൽ അങ്ങനെ ബ്ലറായിട്ടിരിക്കുക. അപ്പം അത് കൂടെ ഇങ്ങനെ കാണുമ്പോൾ അത് നമുക്ക് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ഒരു ലെയറിലേക്ക്, ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ബൈബിളിൻ്റെ പേജ് ഇങ്ങനെ വെച്ചിട്ട്, അതായത് വചനത്തിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്നർത്ഥം. അങ്ങനെ നോക്കുമ്പം ആ ഒരു വ്യക്തി റെപ്രസെൻ്റ്, നായകനും നായികയും റെപ്രസെൻ്റ് ചെയ്യുന്നത് ദാരിദ്ര്യവും ജീവിത കാഠിന്യവുമാണ്.
അപ്പം പിന്നീട് ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അതിശക്തി എന്നുള്ള ഗ്ലാസ്സസ് പൊട്ടാനായിട്ട് കാരണമുണ്ട്. അപ്പം ഇപ്പം ഇതിനെത്ര പറഞ്ഞു തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിത കാഠിന്യവും ദാരിദ്ര്യവും നായകൻ്റെ നായികയുടെ സ്ഥാനത്ത് ഒരു ശക്തിയായിട്ടാണ് കണ്ടത്. അതായത് നമ്മളിത് കാണുമ്പോൾ ഇതിനെ ഒരു ഓപ്പൺ ഗേറ്റ് വേ എന്നുള്ള രീതിയിൽ ഈ ശക്തികൾ നമ്മുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാനുള്ള പെർമിഷൻ ആണ് നമ്മൾ അറിയാണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് പറയാനൊക്കെ വളരെ എളുപ്പമാണ്, പ്രാക്ടിക്കലി നമ്മൾക്കൊരു റിലാക്സേഷനാണ്. പിന്നെ എനിക്ക് ദൈവം കാണിച്ചെന്ന ഒരു രീതിയിൽ രണ്ട് വ്യക്തികളെ കാണിച്ചിട്ടുണ്ട്. ആ രണ്ട് വ്യക്തികളിൽ ദൈവം അവരെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിച്ച് എന്ന് എഴുതി കാണിച്ചു. നമുക്കറിയില്ല നമ്മുടെ ചുറ്റും ഉള്ള വ്യക്തികളുടെ ശക്തികൾ എന്ത് എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അവരെങ്ങനെയാണ് പ്രാർത്ഥിക്കണേ നമുക്കറിയില്ല. സോ ഈ ഒരു വാക്ക് എനിക്ക് വളരെ ഒരു പുതിയൊരു വാക്കാണ്, വിച്ച് എന്നുള്ള രണ്ട് തവണയായിട്ട് മാസങ്ങളുടെ വ്യത്യാസമുണ്ട്. അപ്പം അവർക്ക് അതായത് ഞാൻ എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കറിയാം നമ്മുടെ പ്രാർത്ഥന അവർക്ക് എഗെയിൻസ്റ്റായിട്ട് പോകുന്നത് അവരുടെ സ്പിരിച്വൽ റിലത്തിൽ അവർക്കറിയുമ്പോൾ അവർ നമ്മളുടെ അധികാരികളാവുമ്പോൾ അവർ നമ്മളെ തിരിച്ച് അറ്റാക്ക് ചെയ്യും. നമ്മൾ അവരുടെ താഴെയുള്ളവരാണെങ്കിൽ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ് അല്ലേ. അപ്പം ശരിക്കും നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് പലപ്പോഴും അവർക്ക് അറ്റാക്കായിട്ട് വരും. ആ അറ്റാക്കായിട്ട് വരുമ്പോൾ അവരത് സ്പിരിച്വൽ റിലത്തിൽ തിരിച്ചറിഞ്ഞ് നമ്മളെ ഫിസിക്കൽ റിലത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ സങ്കീർത്തനം 26:9 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പാപികളോടുകൂടി എൻ്റെ പ്രാണനെയും രക്തപാതകന്മാരോടുകൂടി എൻ്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ. അതായത് അപ്പം നമുക്കറിയാം നമ്മൾ പാപികൾ തന്നെയാണ്. നമുക്ക് നമ്മുടെ ലൈഫിലെ അതായത് ഈ ഒരു 26 തന്നെ ഉണ്ട്, അതായത് പരിശോധിച്ച് ശോധന ചെയ്യണേന്ന്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു പരിശോധിച്ച് ശോധന ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും നമ്മൾ പരിശോധിച്ച് ചോദന ചെയ്യും എവിടെയാണെന്നറിയാവോ? ഡ്രീമിലിട്ടിട്ട് ചോദന ചെയ്യും. നമുക്ക് നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഒരു റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ഏരിയയാണ് നമ്മുടെ ഡ്രീംസ്. സോ അങ്ങനെ ഒരു റിലത്തിൽ ആ ഒരു സമയത്ത് നമ്മൾ സ്പിരിച്വലി ഏറ്റവും നമ്മുടെ യഥാർത്ഥ രീതിയിലായിരിക്കും നമ്മൾ അവിടെ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഡ്രീമിൽ. ഒരു ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ എൻ്റെ ഡ്രീമിൽ എങ്ങനെയാണ്, ആ ഡ്രീമിൽ ഒരു 2-3 പിള്ളേരുണ്ട്. അപ്പം ആ 2-3 പിള്ളേരെന്ന് വെച്ചാൽ ഫലങ്ങളെന്ന് അർത്ഥമുണ്ട്. അപ്പം ഞാൻ ആ പിള്ളേരെ ഞാൻ നോക്കണം. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവ്, അതായത് ഞാൻ എൻ്റെ ഡയലോഗ് എങ്ങനെയാണ് ഞാൻ സംസാരിച്ചത്, ഞാൻ നോക്കാമെന്ന് പറഞ്ഞാൽ നോക്കിയാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ദൈവമേ നീ നോക്കുന്നതാണ് ബെറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ എന്തോ ഒരു സിമിലർ ഡയലോഗ് ഞാൻ പറയുന്നുണ്ട്. അതായത് എനിക്കത് കഴിയത്തില്ല, എന്നെക്കാൾ ബെസ്റ്റ് ദൈവമാണ് നോക്കാന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ അത്രയും ഡീപ് ഡെപ്തിൽ നമ്മളെ ഡ്രീംസിൽ അനലൈസ് ചെയ്യും, നമ്മളെ പരിശോധിച്ച് ശോധന ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ ചില ക്ഷേത്ര അങ്ങനെ ഒരു ശക്തികളുടെ മുമ്പിൽ പോയിട്ട് വണങ്ങാൻ പറയും. അപ്പം ശരിക്കും അങ്ങനെ വണങ്ങാൻ പറയുമ്പോൾ നമ്മളുടെ റിയാലിറ്റി, നമ്മളുടെ സ്പിരിച്വൽ ലെവലിൽ എത്രത്തോളം നമ്മൾ വളർന്നിട്ടുണ്ട്. നമ്മൾ വളർന്നില്ലെങ്കിൽ നമ്മൾ അവിടെ വണങ്ങും, വളർന്നാൽ പറയും ഞാൻ വണങ്ങത്തില്ല എന്ന് പറയും. ഈ ഡയലോഗ്സ് കറക്റ്റായിട്ട് ഡ്രീംസിൽ വരും. അത് നമ്മുടെ സ്പിരിച്വൽ മെച്യുറേഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മ ബൈബിളിലെ വാക്യം എങ്ങനെയാണ്, യൗവനക്കാർ ഡ്രീംസ് വിഷൻസും പ്രായമായവർ എന്താ ഡ്രീംസും കാണും. എനിക്ക് ഏകദേശം അതൊരു മനസ്സിലായത് സ്പിരിച്വൽ മെച്യുറേഷനാണ്. തുടക്കത്തിൽ ഡ്രീംസിലും, സോറി, തുടക്കത്തിൽ വിഷൻസിലും, വിഷൻസ് ഇൻ്റർപ്രിറ്റേഷൻ, അത് ഡ്രീമിലേക്ക് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഡ്രീം ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സിമിലറാണ് വ്യാഖ്യാനം വരുന്നത്. അതുകൊണ്ട് ഡ്രീം ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പം നടക്കും. സോ എന്നാൽ എല്ലാവർക്കും ഇങ്ങനെയാണ്, ഈ ലെവലിൽ ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ചിലവരോട് ഡയറക്റ്റ് ഡ്രീമിൽ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം മുസ്ലിംസ് ആണെങ്കിൽ അവർ ഡ്രീംസിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. സോ അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ദൈവം ചിലപ്പോൾ ആദ്യം പ്രിഫർ ചെയ്യുന്നത് ഡ്രീംസ് ആയിരിക്കും. പിന്നെ ഒന്നാണ് നമ്മൾ എത്ര നമ്മുടെ
പേഴ്സണലായിട്ട് വിഷൻസോ ഡ്രീംസോ ഉണ്ടെങ്കിൽ ജോസഫിന് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ ജോസഫ് സ്വന്തം വീട്ടുകാരോടാണ് പറഞ്ഞത്, അല്ലാത്ത നാട്ടുകാരോടല്ല പറഞ്ഞത്. സ്വന്തം സഹോദരന്മാരോടും അപ്പനും അമ്മേനോടും പറഞ്ഞ ഒരു സംഭവമാണ് ജോസഫിൻ്റെ ഡ്രീംസ്. പക്ഷേ അപ്പനും ഇഷ്ടപ്പെട്ടില്ല, വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. സോ ഈവൻ നമ്മുടെ ഡ്രീംസോ വിഷൻസോ നമ്മുടെ വീട്ടുകാരുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സണലി നിങ്ങൾ കീപ്പ് ചെയ്യണം, അത് ഫുൾഫിൽ ആവുന്നത് വരെ. പിന്നെ അതിൻ്റെ സങ്കീർത്തനം 26:9 കണ്ടിന്യൂവേഷനാണ്, രക്തപാതകന്മാരോട് കൂടി എൻ്റെ ജീവനെയും സംഹരിച്ചു കളയത്. രക്തപാതകന്മാരെന്ന് പറയുമ്പോൾ മർഡേഴ്സ്. അപ്പം നമ്മുടെ ലൈഫിൽ പലതരം എനിമീസ് ഉണ്ട്. ഒന്ന് നമുക്കറിയാം സ്പിരിച്വൽ റിലത്തിൽ ഫുൾ എനിമീസ് ഉണ്ട്, സ്പിരിച്വൽ അറ്റാക്സ് ഉണ്ട്. ശരിക്കും നമ്മുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഏതാണെന്ന് അറിയാം, പഴയ നിയമം പോലെ ഇരിക്കും, ഫുൾ അടിയും പിടിയായിരിക്കും, ബാറ്റിൽസ് ആയിരിക്കും. ദാവീദിനെ പോലെ, ദാവീദ് എപ്പോഴും യുദ്ധം ചെയ്തു, അതുകൊണ്ടാണ് ദാവീദിന് ഒരു വാളുണ്ട്. ദാവീദിൻ്റെ വാളിന് നല്ല പവർഫുൾ ഉണ്ട്. ഒരു ആത്മീക ആയുധം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും അത് ദൈവമേ അത് ഉപയോഗിക്കാൻ പഠിപ്പിക്കണേന്ന് പറയുമ്പോൾ ശരിക്കും ആ വാൾ നമ്മുടെ വേറൊരാൾ നമ്മുടെ കൈ പിടിച്ച് തന്നിട്ട് ഇങ്ങനെ വെട്ടുന്നത് പോലെ. ചില സമയത്ത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ വെട്ടണം, ഇങ്ങനെ വെട്ടണം, അങ്ങനെ വെട്ടണം, നമ്മൾ മൈൻഡിൽ തിങ്ക് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. യഥാർത്ഥത്തിൽ ഒരു ശക്തി നമ്മുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വെട്ടേണ്ടത്. പിന്നെ നമ്മൾ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്കറിയാം കുറച്ച് പേര് നമ്മുടെ എനിമീസ് ആണ്, നമുക്ക് ഒരു ഡൗട്ടും ഇല്ല അതിനെക്കുറിച്ച്. പക്ഷേ ഒരു റിലാണ് അൺനോൺ എനിമീസ് എന്നുള്ളത്, അതായത് നമ്മുടെ ചുറ്റുമുള്ള ശത്രുക്കൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം അവരുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ സേഫ് ആവാൻ വേണ്ടിയിട്ട് അവരെ ദൈവം വെളിപ്പെടുത്തി തരത്തില്ല, പതുക്കെ പതുക്കെ വെളിപ്പെടുത്തി തരും. അങ്ങനെ അങ്ങനെ പല പല റലം ഉണ്ട്. ഒറ്റയടിക്ക് നമ്മുടെ ശത്രുക്കൾ ആരാന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ അതാണ് ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പം ദൈവം ദൈവത്തിൻ്റെതായ സമയം വെച്ചിട്ടുണ്ട് ഓരോന്ന് റിവീൽ ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ സങ്കീർത്തനം 45:1, അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, എൻ്റെ നാവ് സമർത്ഥനായ ലേഖൻ്റെ എഴുത്തുകോൽ പോലെ ആകുന്നു. അതായത് നാവിന് വേണ്ടിയിട്ടാണല്ലോ ഇവിടെ പ്രാർത്ഥന വരുന്നത്. അത് സി ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജോലിക്ക് എത്ര ആവശ്യമുള്ളത്, നമ്മുടെ നാവ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്, നമ്മുടെ നാവ് ഇങ്ങനെ ഉപയോഗിക്കേണ്ട പോലെ അങ്ങ് ഉപയോഗിച്ചാലല്ലേ നമുക്ക് ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ നാവ് സമർത്ഥനായ ലേഖൻ്റെ എഴുത്തുകോൾ പോലെയാകുന്നു. അപ്പം ഞാൻ ഈ ഒരു വാക്യം വെച്ച് പ്രാർത്ഥിച്ചപ്പം അതിനകത്ത് ഒന്ന് ആദ്യം ഒരു പെന്നിൽ നിന്ന് നാവിൽ നിന്ന് ഒരു പെന്ന് റിലീസ് ആവുന്നു, ആ പെന്നിൽ നോർമൽ ഇങ്ക്. അതിനുശേഷം നെക്സ്റ്റ് ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ഗോൾഡ് കളറിലുള്ള ഇങ്ക്, പിന്നെ ഒരു പ്ലാറ്റിനം കളറിലുള്ള ഇങ്ക്, പിന്നെ നെക്സ്റ്റ് അപ്ഗ്രേഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കും എന്നാ സ്റ്റോൺസ് വെച്ച്, അതായത് ഇങ്കിന് പകരം ഇങ്ങനെ സ്റ്റോൺസ് റിലീസ് ആവുന്ന പെന്ന്, അങ്ങനെ കണ്ടു. അപ്പം ഇത് ഈ ഒരു വാക്യം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്റ്റിച്ച്ഡ്, അതായത് നമ്മുടെ നാവ് ഉപയോഗിക്കാൻ പറ്റാത്ത വണ്ണം നമ്മുടെ നാവിൻ്റെ വായ പൂട്ടി വയ്ക്കുന്ന പൂട്ടിച്ചു വെച്ച ശക്തികളുണ്ട്. അപ്പം ഈ ശക്തികളെല്ലാം ആ നൂലുകൊണ്ട് ഇങ്ങനെ തുന്നി വെച്ചിട്ടുണ്ടല്ലോ, വായ അടച്ചു വെച്ചത് ആ നൂല് പൊട്ടും. അതുപോലെ തന്നെ ആ ഒരു ആരെ നമ്മുടെ വായ അടച്ചു അവരുടെ വായ ദൈവം അടയ്ക്കുന്നതായിരിക്കും. അതായത് ശത്രുക്കളുടെ വായ ദൈവം അടയ്ക്കും. നമ്മൾ ഇതൊക്കെ പ്രാർത്ഥിച്ച് വെച്ച് ഇതൊക്കെ ഈ വാക്യൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പം ആരുടെയാണ് നമ്മുടെ ശത്രു, ആരുടെ വായാണ് ഇത്ര നാൾ തുറന്നിരുന്നത്, അവരുടെ വായ ദൈവം പൂട്ടുകയും നമ്മുടെ വായ ദൈവം തുറക്കുകയും ചെയ്യും. പിന്നെ വേറൊരു വാക്യമാണ് ലാവണ്യം എൻ്റെ അധരങ്ങളിലുണ്ട്. അപ്പം ലാവണ്യം എന്ന് പറയുമ്പോൾ ഗ്രേഷ്യസ്നെസ്, അല്ലെങ്കിൽ വേറൊരു ട്രാൻസ്ലേഷനിൽ വരുമ്പോൾ എലഗൻറ്റ് സ്പീക്കർ എന്ന്. എലഗൻറ്റ് സ്പീക്കർ വെച്ച് ഞാൻ അധികം പ്രാർത്ഥിച്ചിട്ടില്ല. എലഗൻറ്റ് സ്പീക്കർ എന്ന് വെച്ചാൽ അതായത് നമ്മളങ്ങനെ പിടിച്ചെടുക്കില്ലേ, എന്താ പെർസ്യൂ ചെയ്യുക, ആ ഒരു രീതിയിൽ സ്പീക്ക് ചെയ്യാനുള്ള എബിലിറ്റിയാണ് എലഗൻറ്റ് സ്പീക്കർ. സോ അങ്ങനെ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ലാവണ്യം എന്ന് പറയുമ്പോൾ ഗ്രേസ്, ഒരു കൈൻഡായി പൊളൈറ്റായിട്ട് നമ്മൾ സംസാരിക്കുന്നതിനാണ് ലാവണ്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കണ്ടത് വാ നിറയെ എന്നെ സ്റ്റാപ്ലർ വെച്ച് സ്റ്റാപ്ലർ ചെയ്തിരിക്കുന്ന ഒരു അനുഭവം.
അപ്പം നമ്മൾ മറ്റുള്ളവരോട് ലാവണ്യത്തിൽ സംസാരിക്കണം. അങ്ങനെയാണെങ്കിൽ അവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതെന്നാണ് ആ വാക്യത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ. അതുപോലെ തന്നെ അതെ നമ്മളും സംസാരിക്കണം. അതുപോലെ തന്നെ വേറൊരു റലാണ് അവരും നമ്മളോട് ലാവണ്യത്തോടു കൂടി സംസാരിക്കണം. അപ്പം ഞാൻ നോക്കുമ്പം അതായത് ഒരു അതായത് ഒരു സ്റ്റാപ്ലർ, ആ സ്റ്റാപ്ലറിൻ്റെ പേര് സ്റ്റാപ്ലർ പിന്നല്ല, അതായത് നമ്മുടെ വായ നിറയെ സ്റ്റാപ്ലർ പിന്നിട്ട് അടിച്ചടിച്ച് വെച്ചേക്കുന്നത്, ആ സ്റ്റാപ്ലർ പിൻസ് റിമൂവ് ചെയ്യുന്നത്. അപ്പം അത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുക അല്ലേ. അപ്പോൾ ആ ഓരോ പിന്നിങ്ങനെ ഇളകി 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 ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇളകി പോകുന്നു. അതുപോലെ ഒന്നാണ് അതേഴ്സ്, അല്ല ഒരു സ്റ്റാപ്ലർ, അതിൻ്റെ പേരാണ് അതേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവർ. ആ മറ്റുള്ളവർ നമ്മളെ സ്റ്റാപ്ലർ ചെയ്ത് വെക്കുന്നു, നമ്മളെ കൺട്രോൾ ചെയ്ത് വെക്കുന്നത്, നമ്മളെ അടക്കി വെക്കുന്നതിന് പകരമായിട്ട് അവരെ രണ്ട് മൂന്ന് ശത്രുക്കളെ ഇങ്ങനെ സ്റ്റാപ്ലർ ചെയ്യും. അവരെ നമ്മൾ ദൈവം തന്നെ തിരിച്ച് സ്റ്റാപ്ലർ ചെയ്യുന്ന പോലെ ഒരു രീതിയിൽ കാണിച്ചു. അതായത് ലാവണ്യം, അതായത് ഈ വാക്യത്തിൽ നമ്മൾ പൊളൈറ്റായിട്ട് കൈൻഡായിട്ട് സംസാരിക്കുന്നതിനൊപ്പം മറ്റു വ്യക്തികളും നമ്മളോട് പൊളൈറ്റായിട്ടും കൈൻഡായിട്ടും യഥാർത്ഥത്തിൽ സംസാരിക്കണം. സോ അതാണ് ഈ ഒരു വാക്യം വെച്ച് നമ്മൾ നേടുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മെസ്സേജ്. സോ താങ്ക് യു ഓൾ.